മറ്റൊരു വാർത്ത, മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത എയർഹോണുകൾ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പരസ്യമായി നശിപ്പിച്ചു. കൊച്ചിയിൽ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ റോഡ് റോളർ ഉപയോഗിച്ചാണ് കൂട്ടത്തോടെ എയർഹോണുകൾ നശിപ്പിച്ചത്. ഗതാഗത മന്ത്രിയുടെ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു. ഈ എയർ ഹോണുകൾ പിടിച്ചെടുക്കണം. അത് ബസ്സുകളായാലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ വാഹനങ്ങളായാലും പിടിച്ചെടുത്ത് നശിപ്പിക്കണം. അത് നടുറോഡിലിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച് വേണം എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കൊച്ചിയിൽ ഇന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി നടത്തിയ ഡ്രൈവിൽ പിടിച്ചെടുത്ത എയർ ഹോണുകൾ കൊണ്ടുവന്ന് ഇപ്പോൾ നശിപ്പിച്ചത്. അത് പ്രധാനമായും നടന്നത് ഈ AL ജേക്കബ് പാലം, KSRTC ബസ് സ്റ്റാൻഡിനടുത്തുള്ള സലീം രാജൻ റോഡിലെ AL ജേക്കബ് പാലത്തെ തൊട്ടടുത്ത് ഒരു മണ്ണുമാന്തിയന്ത്രത്തിൽ ഒരു റോഡ് റോളർ ഘടിപ്പിച്ച് അവ കൊണ്ടുവന്ന് നടുറോഡിലിട്ട് മന്ത്രി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ശിക്ഷ അല്ലെങ്കിൽ ശാസന ഏറ്റുവാങ്ങും. അതുകൊണ്ട് അവരെല്ലാവരും ഇവിടെ എത്തി ഈ നേരത്തെ തന്നെ തയ്യാറാക്കിയ റോഡ് റോളർ കൊണ്ടുവന്ന് പിടിപ്പിച്ച് ഇപ്പോൾ ഇതൊക്കെ തന്നെ നശിപ്പിക്കുന്നു. ഇത് അഴിച്ചെടുത്താൽ അത് നമുക്ക് പിടിപ്പിക്കാൻ പറ്റില്ല. വേറെ ഇത് ഇൻബിൽറ്റ് ആയിട്ടുള്ള കമ്പോണന്റ് ആണ്. അത് ഇൻബിൽറ്റ് ആയിട്ടുള്ള കമ്പോണന്റ്. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതോ ഇത് മാത്രം? ബാക്കി ഭാഗങ്ങൾ ചില വണ്ടികളുടെ നമ്മൾക്ക് അഴിക്കാൻ പറ്റും, ചില ഭാഗങ്ങൾ അത് എയറിലേക്ക് വരും. വലിയ എതിർപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ മന്ത്രി പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ ഉദ്യോഗസ്ഥർ പാലിക്കുകയാണ്. കൊച്ചിയിൽ ഇന്ന് ഇത്തരത്തിൽ പിടിച്ചെടുത്ത 10280 എയർഹോഡുകളാണ് നടുറോഡിലിട്ട് റോഡ് റോളർ കയറ്റി നശിപ്പിച്ചത്. ക്യാമറാമാൻ സനീഷ് സദാശിവനൊപ്പം കൊച്ചിയിൽ നിന്ന് ജോഷി കുര്യൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.